ഹെലികോപ്റ്റർ മിഠായി കളക്ഷൻ കണ്ടാലോ കേട്ടോ. അപ്പൊ ഇതാണ് ഞാൻ ആദ്യമായിട്ട് വാങ്ങിയ ലക്കിയത്. ഞാൻ എന്താ ഈ കുപ്പിപ്പാട്ടൊക്കെ ആയിട്ട് വന്നിട്ടുള്ളത് മനസ്സിലായോ? അത് വെറും കുപ്പിപ്പാട്ടല്ല കേട്ടോ, അത് നമ്മുടെ ചാനലിന്റെ സമ്പാദ്യമാണ്. അതായത് നമ്മുടെ ലക്കി എഗ്ഗുകളും അതിന്ന് കിട്ടിയ ടോയ്സും മിഠായിക്കുള്ള കളക്ഷൻ ഉണ്ട്. അപ്പൊ നമുക്കിത് കണ്ടാലോ. അപ്പൊ നമ്മളിത് ഐശ്വര്യമായിട്ട് ഇരുന്നിട്ടുണ്ട്. അമ്മേ നമ്മുടെ റൂമൊക്കെ കുറച്ച് സൗകര്യക്കുറവും ഭംഗിക്കുറവും ഒക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ടാട്ടോ നമ്മൾ നിലത്തൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും മനസ്സിലാക്കുന്നു വിചാരിക്കുന്നു. അപ്പൊ നമ്മുടെ 3 നിറയെ സാധനങ്ങൾ കിട്ടും. അപ്പൊ നമ്മൾ ഓരോന്നായിട്ട് കൊട്ടാൻ പോവാണേ. ആദ്യം തന്നെ നമ്മുടെ ലക്കി എഗ്ഗിന്റെ കളക്ഷൻ ആയിക്കോട്ടെ. അപ്പൊ ഇതാണ് നമ്മുടെ ആദ്യത്തെ കവറിലുള്ള ലക്കി എഗ്ഗിന്റെ കളക്ഷൻ കേട്ടോ. അപ്പൊ ഇതാണ് ഞാൻ ആദ്യമായിട്ട് വാങ്ങിയ ലക്കി എഗ്ഗ്. അതായത് നമ്മുടെ കിൻഡർ ജോയുടെ മറ്റൊരു വേർഷൻ കുണ്ടറ ജോയ്. പിന്നെ ഇതിലുള്ളതാണ് നമ്മുടെ ജംഗിളിന്റെ ഒക്കെ നല്ല എനിമൽസിന്റെ ഒക്കെ ലക്കി എഗ്ഗ് ഉണ്ട്. അതിന്റെ വലിയ സംഭവമൊക്കെ ഉണ്ട് കേട്ടോ, കണ്ടില്ലേ? പിന്നെന്താ നമ്മുടെ ആംഗ്രി ബേർഡ് ഉണ്ടായിരുന്നു. പിന്നെന്താ ഓബോജാമ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ അന്ന് നമ്മള് ടോയ് ബോക്സിന്റെ ഒരു ബബിൾ കണ്ടാക്ക് പിടിച്ചത് ഓർമ്മ ഉണ്ടോ? അതുണ്ട്. അത് ഒരുപാടുണ്ട്. പക്ഷെ ഇത്രയും നല്ലതായിട്ടുണ്ടായിരുന്നു, ഒരുപാടുണ്ടായിരുന്നു. ഞങ്ങൾ കുറെയൊക്കെ നാട്ടിലേക്ക് കൊടുത്തയച്ച് ഇവിടെയുള്ള പിള്ളേർക്കൊക്കെ കൊടുത്തതാണ്. പിന്നെ നമ്മുടെ ലക്കി ബാഗ് ഉണ്ട്. ഒരുവിധം സാധനങ്ങളായില്ലേ. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഫസ്റ്റത്തെ കവറിലെ കളക്ഷൻസ്. ഇനി നമുക്ക് നമ്മുടെ മിഠായി കളക്ഷൻ കണ്ടാലോ. നമ്മുടെ മിഠായിയുടെ കളക്ഷൻ. ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത്രയും മിഠായി കഴിച്ച് ഷുഗർ വരില്ലേന്ന്. കണ്ടില്ലേ, ഞങ്ങൾ മുഴുവൻ മിഠായി ഒന്നും കഴിച്ചിട്ടില്ല. കുറെ ഞങ്ങൾ നാട്ടിലേക്ക് കൊടുത്താക്കി കുറച്ചൊക്കെ എപ്പോഴെങ്കിലും കഴിക്കുള്ളൂ കേട്ടോ. പിന്നെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ടേസ്റ്റ് എന്താന്ന് പറഞ്ഞു തരണ്ടേ, അതിന് വേണ്ടി കഴിക്കുന്നതാണ്. ഇതിൽ നമ്മുടെ കിൻഡർ ജോയ് ഉണ്ട്, ലോലിപോപ്പുകൾ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ലോപ്പിന്റെ കുഞ്ഞു കുഞ്ഞു പൂമ്പാറ്റ ചോക്ലേറ്റ്സ് ഉണ്ട്. അതുപോലെ തന്നെ ഇനി വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളതാണ് നമ്മുടെ ഈ ചോക്കോ പൈ, അതുപോലെ തന്നെ ഈ ചോക്കോ കിറ്റ് ഒക്കെ. അപ്പൊ അത് മറക്കാതെ എല്ലാവരും വീഡിയോസ് കാണണേ. പിന്നെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ മാഗിയുടെ പാക്കറ്റ് എന്താ ഇങ്ങനെ പൊട്ടിയിരിക്കണേന്ന്. ഇതിന്റെ മസാലയൊക്കെ ഞങ്ങൾ വീഡിയോ എടുക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ജസ്റ്റ് ഇങ്ങനെ എടുത്ത് കഴിച്ചതാണ്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ മിഠായി കളക്ഷൻസ്. അപ്പൊ നമുക്കിനി ടോയ്സ് കണ്ടാലോ. ഇതാണ് നമ്മുടെ പണ്ട് പൂച്ചേനെ അടിച്ച ഹെലികോപ്റ്റർ കേട്ടോ. അപ്പൊ ആ വീഡിയോ കാണാത്തവരൊന്ന് കണ്ടു നോക്കണേ. ജോയിന്ന് കിട്ടിയ ടോയ്സ് ആണ്. അത് ഞാൻ ഇതിൽ മിക്സ് ആക്കുന്നില്ല, കാരണം നമ്മുടെ മക്കൾക്ക് ഇത് സെറ്റ് ചെയ്യാൻ വേണ്ടി കൊടുക്കാനുള്ളതാണ്. അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ ടോയ്സിന്റെ കളക്ഷൻ. ഒരുപാട് പേര് ചോദിക്കുന്നതാണ് ഇതൊക്കെ എന്താ ചെയ്യുന്നത്. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇതൊന്നും ഒരുപാട് നമ്മൾ നാട്ടിലേക്കൊക്കെ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. ബാക്കിയാണ് ഇതിലുള്ളത്. കണ്ടില്ലേ, പലതരത്തിലുള്ള പാവകൾ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അതുപോലെ തന്നെ പല രൂപത്തിലും ഭാവത്തിലുള്ള ബബിൾ മെഷീനുകളാണ്. കുഞ്ഞിതും വലുതും ചെറുതും ഒക്കെ ഉണ്ട് കേട്ടോ. ഇനി ഇതിൽ നമ്മുടെ ക്യാൻഡി മെഷീൻ്റെ ഓർമ്മയുണ്ടോ നിങ്ങൾക്ക് ഇതൊക്കെ? പിന്നെ ഇതാണ് നമ്മുടെ പൂരപ്പറമ്പിൽ കിട്ടുന്ന നമ്മുടെ ലേറ്റ് എത്തുന്ന ഗ്ലാസ്. നിങ്ങൾക്ക് ഓർമ്മയില്ലെങ്കിൽ ഞാൻ ഒന്ന് ഓർമ്മിപ്പിച്ച് തരാം. കണ്ടില്ലേ? പിന്നെ ഇത് എത്ര പേർക്ക് ഓർമ്മയുണ്ട്? നമ്മുടെ തീ തൂക്കുന്ന ഡ്രാഗൺ കുഞ്ഞിനെ ഇത് നമ്മൾ വീർപ്പിച്ചാൽ മതി. പിന്നെ നമ്മുടെ ഐ മാസ്ക്, അതുപോലെ തന്നെ ഇതിൽ ഒരുപാട് നമ്മുടെ മറ്റു പാറ്റിയും മീച്ചിയും അതുപോലെ തന്നെ ഒരുപാട് കാറുകളുണ്ട് കേട്ടോ. നമുക്ക് 1 2 3 4 5 ഒരുപാടെണ്ണം ഇതിനകത്തുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ കാറുകളും ബൈക്കുകളും ഒക്കെ ഉണ്ട്. കണ്ടില്ലേ? അപ്പൊ ഇതൊക്കെ ഉണ്ട് നമ്മുടെ ടോയ്സ് കളക്ഷൻ. അപ്പൊ ഇതിനെല്ലാം വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാരും മിസ് ചെയ്യാതെ പോയി കാണുക. എല്ലാം കിട്ടുകയാണ് കേട്ടോ. എല്ലാരും പറഞ്ഞതുകൊണ്ടാണ് ഞാൻ നമ്മുടെ ഈ ടോയ്സ് കളക്ഷൻ ഒക്കെ ആയിട്ട് വന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ടാറ്റാ.